ലാപ്ടോപ്പ് മേടിക്കുന്ന അവസരത്തിൽ നമ്മളിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു ആശയക്കുഴപ്പമാണ് കുറഞ്ഞ വിലയിൽ മികച്ച സ്പെസിഫിക്കേഷൻ നൽകുന്ന ഒരു ലാപ്ടോപ്പ് ഏതാണെന്നത്. ബജറ്റ് കണത്തിൽപ്പെട്ട മികച്ച ഒരു ലാപ്ടോപ്പിനെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഏസർ ആസ്പയർ സീരീസിലെ ഏറ്റവും പുതിയ വേരിയൻ്റാണ് ഏസർ ആസ്പയർ 3. ഈ ലാപ്ടോപ്പ് ബാക്കി പ്രമുഖ ബ്രാൻഡുകളെക്കാൾ അപേക്ഷിച്ച് കൂടുതൽ സ്പെസിഫിക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നു. ഇതിൻ്റെ ഡിസൈനെ പറ്റി പറയുമ്പോൾ ഫുൾ ബ്ലാക്ക് കളർ ഫിനിഷിങ്ങിലാണ്, മുകളിൽ മാറ്റ് ഫിനിഷിംഗ് ആയിട്ടുള്ള ലൈൻ ഡിസൈനിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. നടുവിലായിട്ട് ഏസറിൻ്റെ ലോഗോയും തൊട്ട് താഴെ ആസ്പയർ എന്ന് മാറ്റ് ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുമുണ്ട്. ജെനുവിൻ വിൻഡോസ് 10 OS ഇൻസ്റ്റാൾ ചെയ്താണ് ഈ ലാപ്ടോപ്പ് നമുക്ക് കിട്ടുന്നത്. 15.6 inches വലിപ്പമുള്ള 1920x1080 pixel റെസൊല്യൂഷൻ ഉള്ള ഫുൾ HD LED ബാക്ക്ലിറ്റ് TFT ഡിസ്പ്ലേ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാൻ താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഈ ലാപ്ടോപ്പിൻ്റെ വീഡിയോ ഇടാൻ തന്നെ കാരണം ഇതിൻ്റെ ഹാർഡ്വെയർ ഫീച്ചേഴ്സ് തന്നെയാണ്. എടുത്തു പറയേണ്ടതക്ക ഫീച്ചേഴ്സ് ഇല്ലെങ്കിലും ഈ വിലയിൽ കിട്ടാവുന്നതിൽ മികച്ചൊരു ഹാർഡ്വെയർ തന്നെയാണ് ഏസർ നൽകിയിരിക്കുന്നത്. ഇൻ്റലിൻ്റെ 3.5 GHz വരെ ക്ലോക്ക് സ്പീഡ് ലഭിക്കുന്ന i5 സീരീസിലെ ഏത് ജനറേഷൻ പ്രോസസ്സറാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ DDR4 സീരീസിലുള്ള 8GB റാം ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു മൾട്ടി ടാസ്കിംഗ് പെർഫോമൻസ് നമുക്ക് ലഭിക്കുന്നു. മിഡ് റേഞ്ച് ഗ്രാഫിക്സ് പ്രോസസ്സറുകളിലെ മികച്ച ഒന്നായ 2GB വീഡിയോ റാമുള്ള NVIDIA GeForce MX130 ഒരു ഡെഡിക്കേറ്റഡ് ഗ്രാഫിക്സ് കാർഡാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ തികച്ചും മെച്ചപ്പെട്ട ഒരു ഗെയിമിംഗ് പെർഫോമൻസ് തന്നെയാണ് ആസ്പയർ 3 ലാപ്ടോപ്പിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. 1TB ഒരു നോർമൽ ഹാർഡ് ഡിസ്ക്കാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നോർമൽ മൾട്ടിമീഡിയ കീബോർഡും മൾട്ടി ഗെറ്റ്സർ സപ്പോർട്ടുള്ള ടച്ച് പാഡുമാണ് ഇതിൻ്റെ മറ്റ് ഫീച്ചറുകൾ. 3490mAh ലിഥിയം അയോൺ ബാറ്ററി സപ്പോർട്ടിൽ 7 മണിക്കൂറാണ് കമ്പനി പറയുന്ന ബാറ്ററി ബാക്കപ്പ്. 2.1 kg ആണ് ഏസർ ആസ്പയർ 3 ഭാരം. റൈസൈഡിലായിട്ട് പവർ ജാക്കും നോട്ടിഫിക്കേഷൻ ലൈറ്റും USB 2 വെർഷനിലുള്ള 2 ports ഒപ്പം 3.5mm ഓഡിയോ ജാക്കും കൊടുത്തിരിക്കുന്നു. ലെഫ്റ്റ് സൈഡിൽ കെൻസിംഗ്ടൺ ലോക്കും എതർനെറ്റ് പോർട്ടും HDMI പോർട്ടും USB 3 വെർഷനിലുള്ള ഒരു സിംഗിൾ പോർട്ടും കൊടുത്തിരിക്കുന്നതിനോടൊപ്പം SD കാർഡ് റീഡറായ ഒരു ഡെഡിക്കേറ്റഡ് പോർട്ടും നൽകിയിരിക്കുന്നു. എനിക്ക് ഈ ലാപ്ടോപ്പിൽ പോരായ്മയായിട്ട് തോന്നിയത് ഇതിൽ USB Type-C പോർട്ട് ഇല്ല എന്നതും, കൂടാതെ ഇതിൻ്റെ സ്പീക്കർ വരുന്നത് താഴെ ആയതുകൊണ്ട് നമ്മൾ ലാപ്ടോപ്പ് ബെഡിൽ അല്ലെങ്കിൽ തുണിയുടെ മുകളിലോ വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്പീക്കേഴ്സ് ഹോൾ അടഞ്ഞു പോകുകയും പുറത്തോട്ട് വരുന്ന സൗണ്ടിന് കുറവ് വരികയും ചെയ്യും. ഒരു ലാപ്ടോപ്പ് മേടിക്കുമ്പോൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം സർവീസ് ഡീറ്റെയിൽസ് ആണ്. കാരണം നമ്മളിൽ ചിലരെങ്കിലും ചെയ്യുന്ന ഒരു തെറ്റാണ് മേടിച്ചു കഴിഞ്ഞ് ഒരിക്കലും പ്രൊഡക്റ്റിൻ്റെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാതിരിക്കുന്നത്. ഒരു വർഷം കഴിയുമ്പോൾ ഇതിലെ എന്തിനെങ്കിലും കംപ്ലൈൻറ്റ് വരികയും നമ്മൾ ആ ലാപ്ടോപ്പ് ഏതെങ്കിലും ലോക്കൽ സർവീസ് ഷോപ്പിൽ കൊടുക്കുകയും ചെയ്യും. എന്നാൽ നമുക്കതുവഴി ഒരുപാട് പണം നഷ്ടമാകുകയും എന്നാൽ നമുക്ക് ഒറിജിനൽ പാർട്സ് കിട്ടാതെ വരികയും ചെയ്യുന്നു. എന്നാൽ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്താലോ 1 രൂപ പോലും മുടക്കില്ലാതെ നമുക്ക് ഫ്രീ ആയിട്ട് ഒറിജിനൽ പാർട്സ് തന്നെ സെറ്റ് ചെയ്ത് കിട്ടുകയും ചെയ്യും. ഈ വാറണ്ടി പ്രോസസ്സ് എല്ലാ പ്രമുഖ കമ്പനീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഏസറിന് 5 വർഷം വരെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.